ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ വേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാ ദാമദയാ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മംഗളൂരുവിന്റെ ഭഗവത്ഗീത പഠനം 12ാം ദിവസം. ഹരേ കൃഷ്ണ. അനന്യ ഭക്തിയാലെ ഭഗവാന്റെ ആ സഗുണ രൂപം നമുക്ക് കാണാൻ സാധിക്കും, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് നമ്മൾ കണ്ടു. പ്രകൃതിയിലെ എന്തും ഭഗവത് ആരാധനയ്ക്കായിട്ട് നമുക്ക് കാണാം. ഈശ്വര ആരാധനയോടെ വേണം നമ്മൾ ഓരോ ദിവസവും ആരംഭിക്കാൻ. തുടർന്ന് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ആന്തരികമായിട്ട് ഭഗവാനായിക്കൊണ്ട് ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. മനസ്സ് ചഞ്ചലമാവും അല്ലേ ചിലപ്പോഴൊക്കെ. അപ്പോഴ് നിരന്തര അഭ്യാസം ചെയ്യിക്കണം. അതിനും സാധ്യമല്ല എന്നുണ്ടെങ്കിൽ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് കാമനകൾ കൂടാതെ ചെയ്യണം. കർമ്മഫലത്യാഗം വളരെ ശ്രേഷ്ഠാണ്. ഭക്തന്റേതായ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു തന്നു. സർവഭൂതദയ, സമചിത്തത ഒക്കെ. അതുപോലെ നമുക്കറിയാം ഭക്തിയുടെ പടവുകൾ അറിയാം.
ശ്രദ്ധ, സത്സംഗം, സത്സംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെ ഗോപികമാരൊക്കെ വ്രജവാസികളൊക്കെ പ്രേമഭക്തിയിലുള്ളവരായിരുന്നു. അവരുടെ ഭക്തി ഉന്നതമായിട്ടുള്ള തലത്തിലായിരുന്നു. അവര് ഏറ്റവും ശ്രേഷ്ഠ ഭക്തകളായിരുന്നു. മഹർഷീശ്വരന്മാരെക്കാളൊക്കെ ഉന്നത സ്ഥാനമായിരുന്നു അവർക്ക്. മത്കർമ്മകൃത് മത്പരമോ മത്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. 55-ാമത്തെ ശ്ലോകം അല്ലേ? 11-55 നമുക്ക് പറഞ്ഞു തന്നു, അനന്യഭക്തിയോടെ എന്നെ ഭജിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഭഗവാൻ വിശ്വരൂപം കാണിച്ചു. അർജുനന് ആദ്യം അത്ഭുതം ഉണ്ടായി അല്ലേ? പിന്നെ സ്വരൂപനെയൊക്കെ കണ്ടിട്ട് ഭയാനകമായ രൂപം അല്ലേ? കണ്ട് ഭയം തോന്നി. യോദ്ധാക്കളൊക്കെ ഇങ്ങനെ വായിലേക്ക് കടത്തപ്പെടുന്നു അല്ലേ? ശിരസ്സുകളൊക്കെ ചതഞ്ഞറിഞ്ഞു ചോരൊക്കെ വരുന്നു. അതുപോലെ പിന്നീട് സ്വസ്ഥനായിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അർജുനനോട് പറഞ്ഞ് ചതുർഭുജധാരിയായി കാണിച്ചു. പിന്നീട് ദ്വിഭുജ 2 ഭുജങ്ങളുള്ള രൂപത്തില് കാണിച്ചു. പറഞ്ഞു, ഞാൻ എല്ലാവരെയും കൊന്നു കഴിഞ്ഞു, നീ ഒരു നിമിത്ത മാത്രം തവ സവ്യസാചിൻ എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ അധ്യായം അവസാനിക്കണത് അനന്യഭക്തി കൊണ്ടേ എന്നെ പ്രാപിക്കാനാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോ എന്താണ് ഭക്തി? ആരാണ് ഭക്തൻ? ഭക്തി എത്ര തരമുണ്ട് എന്നെല്ലാം ഈ അധ്യായത്തിലെ ഭക്തിയോഗം എന്നുള്ള അധ്യായം. അപ്പൊ ഭഗവാനോട് പരമപ്രേമം ഉണ്ടാവുക, അത് തന്നെയാണ് ഭക്തി. എൻ്റെ അമ്മ, അച്ഛൻ, മകൻ, മകള് എല്ലാം, ഭാര്യ, ഭർത്താവ് എല്ലാം ഭഗവാനാണ് എന്ന് തോന്നൽ വരണം. അതാണ് ഭഗവാനോടുള്ള ആ നിരന്തര പ്രേമം, രാഗാനുഗ ഭക്തി എന്നൊക്കെ പറയും. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം എന്നാണ്. അപ്പൊ ഭഗവാനോട് ഇങ്ങനെ അനർഗളമായിട്ട് ഭഗവാനിലേക്ക് ഇങ്ങനെ ഒഴുകണം അല്ലേ? നമ്മുടെ മനസ്സിങ്ങനെ. ഹരേ കൃഷ്ണ. 1-ാമത്തെ ശ്ലോകം അർജുനനാണ് പറയുന്നത്. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര്? അർജുനന്റെ സംശയങ്ങൾ അവസാനിക്കുന്നില്ല അല്ലെ? അപ്പൊ ഭഗവാന് ഇഷ്ടപ്പെടുന്ന ഒരു ഭക്തനാവുന്നത് എങ്ങനെയെന്ന് ഇവിടെ ഈ അധ്യായത്തിൽ വിശദമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാനെ വ്യക്തിരൂപത്തിൽ തന്നെ ആരാധിക്കുന്നതാണ് പരിപൂർണത എന്ന് മുമ്പും പറഞ്ഞു. ബ്രഹ്മൻ എന്നുള്ള ആ പ്രകാശത്തിനെ ആരാധിക്കുന്നതിന് ചില പരിമിതികൾ ഉണ്ടാവും. എപ്പോഴും ഒരു എന്താ പറയുക, ഒരു പ്രകാശത്തിന് നമുക്ക് പൂജിക്കാനോ പൂക്കൾ അർപ്പിക്കാനോ അലങ്കരിക്കാനോ അല്ലെങ്കിൽ നിവേദ്യം സമർപ്പിക്കാനോ ഒക്കെ കഴിയോ? ഇല്ല അല്ലെ? അപ്പോ ഒരു രൂപം വേണം. അപ്പോ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാല് കൃഷ്ണഭക്തനെ സംബന്ധിച്ച് എന്ത് ഭൗതിക പ്രവർത്തനങ്ങളാണെങ്കിലും കൃഷ്ണനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ആത്മീയമായിട്ടാണ് ചെയ്യണത് അല്ലെ? അപ്പൊ അങ്ങയുടെ ഭക്തി സേവനത്തില് ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ അവ്യക്ത ബ്രഹ്മത്തിനെ ഉപാസിക്കുന്നവരാണോ? ആരാണ് പരിപൂർണതയുള്ളവര് എന്നാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ ഭഗവാൻ ഇവിടെ മറുപടി പറയാണ്. ശ്രീ ഭഗവാൻ വാച മയ്യാവേശ്യ മനോയേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേദാസ്തേ മേ യുക്തതമാമതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എങ്ങനത്തെവരാണ് വേണ്ടത്? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ദൃഢവിശ്വാസത്തോടെ ഭഗവാനെ ആരാധിക്കുക എപ്പോഴും. അങ്ങനെ ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠര്, അവരാണ് പരിപൂർണതയുള്ളവര് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. 3-ാമത്തെയും 4-ാമത്തെയും ശ്ലോകം
യേ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ചാകൂടസ്ഥമജലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയാ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. എല്ലാവരുടെയും എല്ലാ ജീവികളുടെയും നന്മ ലാക്കാക്കിക്കൊണ്ട് സമഭാവനയോടെ, അതുപോലെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത് അവ്യക്തമായത് അല്ലെ, ബ്രഹ്മം അങ്ങനെയാണ്, വ്യക്തമായ രൂപമില്ല, സർവവ്യാപ്തമാണ്, അത് അചിന്ത്യമാണ്, സ്ഥിരവും മാറ്റമില്ലാത്തതുമാണ്, ഉറച്ച് അങ്ങനെയുള്ള ആ നിരപേക്ഷത്തിന്റെ അവ്യക്തി ശൂന്യ സങ്കല്പത്തിനെ ഉപാസിക്കുന്നവരും ഒടുവില് എന്നെ തന്നെ പ്രാപിക്കും എന്ന്. പക്ഷെ അത് ഒരു ഡിഫിക്കൽട്ട് പ്രോസസ്സായിട്ട് മാറും. നമുക്ക് സാധാരണക്കാർക്ക് എപ്പോഴും മുമ്പിൽ ഒരു ഒബ്ജക്റ്റ് വേണം അല്ലേ കാണാന്, എന്നാലാണ് അത് മനസ്സിൽ ഉറപ്പിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അത് ശ്രേഷ്ഠം എന്ന് ഭഗവാൻ മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഒരു ജ്ഞാനിക്കൊക്കെ എങ്ങനെ അവ്യക്തമായിട്ടുള്ള ധ്യാനം സാധ്യമാവും? കുറെ സമയമെടുക്കും ഭഗവത് പ്രാപ്തിക്ക് എന്ന് മാത്രം. അപ്പോ ജ്ഞാനി അനേക ജന്മങ്ങൾക്ക് ശേഷം സർവവും വാസുദേവൻ എന്നറിഞ്ഞിട്ട് എന്നെ ആശ്രയിക്കുന്നു എന്നാണ് ഭഗവാൻ പറയണേ. എണ്ണമറ്റ ജനനങ്ങൾക്ക് ശേഷം ജ്ഞാനം പൂർണ്ണമാവുമ്പോഴാണ് ഒരാള് കൃഷ്ണന് സ്വയം സമർപ്പിക്കപ്പെടുന്നത്. അതല്ലാതെ ഒരു ജന്മം കൊണ്ടൊന്നുമല്ല, അനേക ജന്മ പുണ്യം കൊണ്ടാണ് നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് ഭഗവത്ഗീത ശ്രവിക്കാൻ തന്നെ നമുക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എത്ര പേര് ജോയിൻ ചെയ്തു അല്ലെ, രജിസ്റ്റർ ചെയ്തു, 400 പേര് വന്നതോ 100 അല്ലെ അറൗണ്ട് 100 പേരാണ് വന്നത്. അപ്പൊ അവർക്കേ അതിന് സമയമായിട്ടുള്ളൂ. ഭഗവത്ഗീത അതൊക്കെ ശ്രവിക്കാനും അതിൻ്റെ ഒരു യോഗമുണ്ടാവണം. അപ്പോൾ അനേക ജന്മങ്ങൾക്ക് ശേഷമാണ് അതിനൊക്കെ സാധ്യമാവണത്. ജീവാത്മാവില് പരമാത്മാവിനെ ദർശിക്കുന്നതിന് ശ്രവണം, ആസ്വാദനം, പ്രവർത്തനം, ദർശനം തുടങ്ങിയിട്ടുള്ള ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിരമിക്കണം. അപ്പോഴാണ് ആ സമാധി രൂപത്തില് അല്ലെ ഭഗവാനെ ഇങ്ങനെ ഏകാഗ്രമായിട്ട് മനസ്സിൽ കാണാനൊക്കെ സാധിക്കുക. പരമാത്മാവിന്റെ സാന്നിധ്യം എവിടെയുമുണ്ട് എന്ന് മനസ്സിലാവും. പിന്നെ ഒരു മത്സരവും ഉണ്ടാവില്ല, എല്ലാത്തിലും ആത്മാവിനെ ദർശിക്കാൻ അങ്ങനെ സാധിക്കും. ഇപ്പൊ പൂന്താനം പാടിയിട്ടുണ്ടല്ലേ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന്. അപ്പൊ അതുപോലെയാണ് ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് അല്ലേ. അപ്പോ അതുപോലെ എല്ലാത്തിലും ഭഗവാന്റെ ഒരു സ്പർശം അത് നമുക്ക് ദർശിക്കാൻ സാധിക്കണം എന്നാണ്. 5ാമത്തെ ശ്ലോകം. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഭഗവാന്റെ അവ്യക്തവും അചിന്ത്യവും അവ്യക്തിഗതവുമായിട്ടുള്ള ആ ഭാവത്തിനെ ലക്ഷ്യമാക്കി മുന്നേറുന്നവര് ജ്ഞാനയോഗികൾ എന്നാണ് അവരെ പറയുക. അവര് എന്നാലോ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവര് അവര് ഭക്തിയോഗികൾ എന്നറിയപ്പെടും. രണ്ടു കൂട്ടരുടെയും ആത്യന്തിക ലക്ഷ്യം ഒന്ന് തന്നെയാണ്. ജ്ഞാനയോഗത്തിന്റെ വഴി കുറച്ചും കൂടെ ടഫ് പ്രോസസ്സാണ്. ശരീരധാരിയായിട്ടുള്ള ജീവാത്മാവിന് ഈ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നിഷ്പ്രയാസം ആ ലക്ഷ്യം നേടാം. ഈസി പ്രോസസ്സ് അതാണ്. അർച്ചാവിഗ്രഹങ്ങളുണ്ട് അല്ലെ, ഭഗവാനെ നമുക്ക് എല്ലാവർക്കും നേരിട്ട് കാണാനൊന്നും കഴിയില്ല. അപ്പൊ അർച്ചാവിഗ്രഹങ്ങള് പരമപുരുഷന്റെ അവതാരം തന്നെയാണ്. ഈശ്വരൻ അതിലൂടെ നമ്മൾ കൊടുക്കുന്ന ആ സേവനത്തിനെ ഒക്കെ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മള് പരമപുരുഷനെ നേരിട്ട് സമീപിക്കുകയാണ് ചെയ്യുന്നത്. പ്രഭുപാദ് ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്, തെരുവിൽ ഇപ്പൊ തപാൽ പെട്ടികളൊക്കെ വെച്ചിട്ടുണ്ടാവും. അതിലിടുന്ന ആ കത്തുകള് ശരിയായിട്ടുള്ള അഡ്രസ്സിൽ എത്തിച്ചേരുന്നുണ്ട്.
എന്നാലോ ആധികാരികമല്ലാത്ത ഏതെങ്കിലും പെട്ടിയിൽ കൊണ്ടിട്ടാല് എവിടെയും എത്തില്ല. അതുപോലെയാണ്. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളൊരു ഭക്തി യോഗിയായാൽ മതി, അല്ലെ? ജ്ഞാനയോഗിയൊന്നും ആവണ്ട. നമ്മള് വ്യക്തിഗത രൂപത്തില് ഭഗവാനെ ഉപാസിച്ചാൽ മതി. ലിഫ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് നമ്മൾ 100 സ്റ്റെപ്പ് കയറി പോകണം, അല്ലേ? അപ്പൊ ഒന്നാമത് കലിയുഗത്തില് മന്ദബുദ്ധി മന്ദഭാഗ്യരാണ്, അല്പായുസുകളാണ്, അല്ലേ? കലിയുഗത്തില്. അപ്പൊ ഉള്ള സമയം കൊണ്ട് പെട്ടെന്ന് ഭഗവത് പ്രാപ്തിക്ക് പറ്റണ ഈസി പ്രോസസ്സ് അത് നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോ നമുക്ക് ഭഗവാനെ കാണാൻ എളുപ്പമല്ല, പക്ഷെ അർച്ചാവിഗ്രഹത്തിലൂടെ നമുക്ക് ഭഗവാനെ ദർശിക്കാനും അതുപോലെ ഭഗവാൻ അതിൽ നമ്മൾ കൊടുക്കുന്നതെല്ലാം സ്വീകരിക്കും, അല്ലെ? ഭക്തിപൂർവം നമ്മൾ സമർപ്പിക്കുന്നത് എന്തും തന്നെ ഭഗവാൻ സ്വീകരിക്കും. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇവിടെ പൂജിക്കണു, അല്ലേ? 6ഉം 7ഉം ശ്ലോകങ്ങളാണ്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ആരെയാണ് വേഗത്തിൽ കരകയറ്റുക? എല്ലായ്പ്പോഴും ഭഗവത് ധ്യാനം, അല്ലേ? സർവകർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാനില് അചഞ്ചലമായിട്ടുള്ള ഭക്തി മനസ്സൂന്ന അങ്ങനെയുള്ളവര് ഭക്തി സേവനത്തിൽ എപ്പോഴും വ്യാപൃതരാവുക. അങ്ങനെയുള്ളവര് വേഗം തന്നെ ഞാൻ ഈ ഭവസാഗരത്തിൽ നിന്ന് കരകയറ്റി കൊണ്ടുപോയിക്കോളാം എന്നാണ് പറയുന്നത്. ഇവിടുത്തെ പിക്ചർ നോക്കൂ, കണ്ടോ? നമ്മള് ഈ ജീവനാണ്. നമ്മള് ഈ ഭവസാഗരം, ഈ എത്ര ക്ലേശകരമായിട്ടുള്ള ഈ സംസാര സാഗരത്തിൽ കിടന്നുഴലാണ്, അല്ലേ? നമ്മളെ പോലുള്ളവര്. ആ ഭഗവാനെ ഒന്ന് സ്മരിച്ചാൽ മതി, ഭഗവാൻ അവിടെ റെഡിയാണ് നമ്മളെ കൊണ്ടുപോകാന് ഗരുഡാരൂഢനായി വന്നിട്ട്. അപ്പോ ഭഗവത് കൃപ കൊണ്ട് താമസം വിന ഈ ഭൗതിക അസ്തിത്വത്തിൽ നിന്നൊക്കെ നമുക്ക് മോചിതരാവാൻ പറ്റും. അങ്ങനെയുള്ളവര് ഭാഗ്യശാലികളാണ്. ശുദ്ധമായ ഭക്തിയുത സേവനം നടത്തുന്ന ഒരാൾക്ക് ഈശ്വരന്റെ ആ മഹിമാതിശയവും ആ വ്യക്തിഗത ആത്മാവിന്റെ ആശ്രിതത്വവും എല്ലാം പരിപൂർണമായിട്ട് മനസ്സിലാവും. ഭഗവത് സേവനമാണ് കർത്തവ്യം എന്ന ബോധം ഉണ്ടാവും. ഉത്തമ ഭക്തന് മാത്രമേ ഭഗവാന്റേത് ആ ശ്രേഷ്ഠതമമായ അവസ്ഥ, ആ സ്റ്റാറ്റസ്, മൂല്യം അറിയാൻ സാധിക്കുള്ളൂ. പരമദിവ്യോത്തമ പുരുഷനെ പ്രസാദിപ്പിക്കുക, അതാണ് നമ്മുടെ കർത്തവ്യം. മറ്റൊരു നേട്ടവും ഭക്തൻ ആഗ്രഹിക്കില്ല. ഭക്തർക്ക് അത് മാത്രമാണ് വേണ്ടേ, ഭഗവത് സേവനം ചെയ്യാൻ അവസരം ഉണ്ടാവുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കും. ഇങ്ങനെ സാധനയിൽ ഏർപ്പെട്ട ഭക്തനെ അതിവേഗം സംസാര സാഗരത്തിൽ നിന്ന് മുക്തനാക്കാം എന്ന് ഭഗവാൻ ഇവിടെ വാഗ്ദാനം ചെയ്യാണ്, പ്രോമിസാണ്. ഒരു ശിശു പൂർണ്ണമായിട്ട് മാതാപിതാക്കളുടെ ചുമതലയിലാണ്. അതുകൊണ്ട് സുരക്ഷിതത്വവും കിട്ടും, അല്ലെ? ഉണ്ട്. അതുപോലെ തന്നെയാണ് ഒരു ഭക്തനും. നമ്മള് എപ്പോഴും നമുക്ക് ദൃഢവിശ്വാസം ഉണ്ടായാൽ മതി, ഭഗവാൻ ഉണ്ട് എന്റെ കൂടെ. ഇപ്പൊ ഒരു കൊച്ചുകുട്ടിയെ മതിൽമ നിർത്തിയിട്ട് അച്ഛൻ പറയാണ് ചാടിക്കോ എന്ന് പറഞ്ഞാല് ആ കുട്ടി ധൈര്യസമേതം ചാടും, അല്ലേ? കാരണം എന്റെ അച്ഛൻ എന്നെ പിടിച്ചോളും എന്നുള്ള ഉറപ്പ്. അപ്പോ നിരന്തര സാധനയിൽ ഏർപ്പെട്ട ഭക്തനെ ഭഗവാൻ സംസാര സാഗരത്തിൽ നിന്ന് മുക്തനാക്കും എന്നാണ്. ഇവിടുത്തെ ഒരു പിക്ചർ നോക്കൂ. ഇത് മഹാഭാരതത്തില് ഉള്ളതാണ്. വിതുരരൊരു ഉദാഹരണത്തിലൂടെ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നതാണിത്. അപ്പൊ ഈ ആന, ഇവിടെ ഒരു ആന കാണുന്നുണ്ട്, അല്ലെ? ആന കഴിഞ്ഞ ജന്മകർമ്മാണ്, നമ്മുടെ മുജ്ജന്മ കർമ്മം. അതാണ് ഇവിടെ ആനയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്.
മരമാണെങ്കിലോ, മരം ഈ ജന്മമാണ്, നമ്മുടെ ഈ ജന്മം മരമായിട്ട് കാണിച്ചു. ഈ ഇവിടെ 2 എലികളുണ്ട്, കണ്ടോ? കറുത്തതും വെളുത്തതും ആയിട്ടുള്ള എലികള്, രാവും പകലുമാണ് അത്. ഇവിടെ താഴെ കാണുന്നുണ്ടോ? താഴെ ഒരു കിണറുണ്ട്. താഴെ കിണർ കാണുന്നുണ്ടോ? അവിടെ അത് ഈ ജന്മകർമ്മ ഫലാണ്. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ, അതാണ് ഇവിടെ കിണർ കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ മുജ്ജന്മകർമ്മം ഫലം അനുസരിച്ചിട്ട് ഈ ആന ഉണ്ടല്ലോ, ആന ഈ മരം പിടിച്ചിങ്ങനെ കുലുക്കും. മരം പിടിച്ച് കുലുക്കുമ്പോൾ ഇവിടെ ഒരു തേനീച്ചക്കൂടുണ്ട്, കാണുന്നുണ്ടോ? ഇവിടെ ഒരു തേനീച്ചക്കൂട്. ഇവിടെ ആ തേനീച്ചകളൊക്കെ ഇളകിയിട്ട് വന്നിട്ട് ഇയാളെ കുത്തുകയാണ്. ഈ ആളുണ്ടല്ലോ, ഈ ആള്, ഇത് നമ്മളാണ് കേട്ടോ. ഇതാണ് നമ്മള്. ആ ആളെ കുത്തുകയാണ് ഈ തേനീച്ചകള്. ഈ മരം കുലുക്കുകയാണ് ആന മരം കുലുക്കുമ്പോ ഈ തേനീച്ചകൾ വന്നിട്ട് ഇയാളെ കുത്തും. ഓരോ ഡ്രോപ്പ് തേൻ വീഴുന്നുമുണ്ട്. അത് ഇയാള് നാവ് നീട്ടി അതിന്റെ രുചി നുണയാണ് ഈ ആള്. അതായത് നമ്മളെപ്പോലുള്ള ഈ ഭൗതികരുണ്ടല്ലോ, ഈ എത്രയോ ക്ലേശങ്ങളാണ് നമുക്ക് ചുറ്റും. ജന്മ, മൃത്യു, ജര, വ്യാധി, ഇഷ്ടജന വിയോഗം, അങ്ങനെയുള്ള പല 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 ക്ലേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും അതിന്റെ ഇടയ്ക്ക് ഒരു തുള്ളി തേന്, ഒരു ക്ഷണികമായിട്ടുള്ള സുഖം, അതിൽ മയങ്ങാണ് ചെയ്യണേ. നമ്മളെപ്പോലുള്ള ആ ഭൗതിക സുഖത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാണ്. അയാൾ അറിയുന്നില്ല. ഈ എലികള്, രാവും പകലുമാകുന്ന എലികള് ഈ കമ്പ് കടിച്ചു കവർന്ന് തിന്നോണ്ടിരിക്കുകയാണ്. അപ്പോ എപ്പോ വേണമെങ്കിലും ഇത് വീഴാം. നമ്മുടെ ആയുസ് അറ്റുപോകാം. അതറിയുന്നില്ല ഈ ആള്. എന്നിട്ട് ഈ തുള്ളി തേന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പാടുപെടുകയാണ്. കൈവിട്ടാൽ ഇവിടെ സർപ്പങ്ങളാണ് ഉള്ളത്, അല്ലേ? അങ്ങനെ ഈ അടുത്ത ജന്മം, ഈ കർമ്മഫലം ഒക്കെ, ഇപ്പൊ ചെയ്തു കൂട്ടിയ കർമ്മഫലം ഒക്കെ അനുഭവിക്കണം. എന്നാലോ ഭഗവാൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. ഇവിടെ ഭഗവാൻ ഉണ്ട്. പക്ഷേ ഭൗതിക സുഖം അതിൽ മയങ്ങിയിട്ട് ഭഗവാനെ മറന്നു. ഭഗവാനെ നോക്കാനോ സ്മരിക്കാനോ ഒന്നും സമയമില്ല. അപ്പൊ അങ്ങനെ വീണ്ടും വീണ്ടും ഈ ജനിമൃതികളാകുന്ന ഈ സംസാര ചക്രത്തിൽ ഇങ്ങനെ വീണുഴലാണ് ചെയ്യണേ. അതാണ് ഈ കഥ, ഈ പിക്ചറ് സൂചിപ്പിക്കണത്. ഇപ്പൊ ഭക്തിയുത സേവനം ചെയ്യുക എന്നാല് ഒരു കൈ ഭഗവാനിലേക്ക് കൊടുക്കുക എന്നാണ്. നമ്മൾ നമ്മുടെ കർത്തവ്യമായിട്ടുള്ള ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുക എന്ന് പറയുമ്പോൾ ഭഗവാനെ സ്മരിക്കുക. ഒരു കൈ ഭഗവാനെ എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ആശ്രിതത്വത്തിൽ വരിക. നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്. അത് ഓർത്തുകൊണ്ട് ഒന്ന് ഭഗവാനെ ഒന്ന് തിരിഞ്ഞു നോക്കുക, അല്ലെ? എലികൾ കാർന്ന് തിന്ന് കമ്പ് മുറിഞ്ഞു പോകുന്നതിന് മുമ്പ്, അല്ലെ ആയുസ് അറ്റു പോകുന്നതിന് മുമ്പ്, അല്ലെ ഭഗവാനെ കിട്ടിയാല് നമുക്ക് രക്ഷയുണ്ട്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ നാമജപത്തിലൂടെ എല്ലാ പാപങ്ങളും തീരും. നമ്മുടെ കാർമിക് അക്കൗണ്ട് ഒക്കെ 0 ആവും. പിന്നെ ജനന മരണങ്ങൾ നമുക്ക് ഉണ്ടാവില്ല. 8ാമത്തെ ശ്ലോകം. മയ്യേവ മനാഥൽ സ്വമയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അദൗർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. എപ്പോഴും ഭഗവാനെ ചിന്തിക്കുക. രാഗാനുഗ ഭക്തി, അല്ലെ, ഏറ്റവും ശ്രേഷ്ഠമാണ്, വിരളമാണ്. അപ്പൊ നമ്മളെക്കാളും കൂടുതൽ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മള് ഭഗവാനിലേക്ക് തിരിച്ചെത്തണം, അല്ലേ, മടങ്ങി വരണം എന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ സേവനത്തില് നിരന്തരം ഭക്തിപൂർവം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധമുണ്ടാവും. അയാളുടെ നില അതീന്ദ്രിയമാണ്. ഈ നാമജപം ഭഗവാനുമായിട്ട് ഇങ്ങനെ കണക്ഷൻ ഉണ്ടാവുകയാണ് നമുക്ക്. അപ്പോ ഭക്തൻ ജീവിക്കുന്നത് ഭൗതികതയിലല്ല, കൃഷ്ണനിലാണ് ജീവിക്കുന്നത്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ഇങ്ങനെ നാവിന്മേൽ ഇങ്ങനെ നൃത്തമാടുകയാണ്. ഭഗവാനുമായിട്ട് നിരന്തരം സംഘം ഉണ്ടാവുകയാണ്. അപ്പൊ ഭക്തൻ കൃഷ്ണനായിട്ട് നിവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കണോ, ആസ്വദിക്കണോ, അല്ലേ? അത് കഴിഞ്ഞ് അത് പ്രസാദമായിട്ട് ഭക്ഷിച്ച ഭക്തനോ
കൃഷ്ണവത്കരിക്കപ്പെടും എന്നാണ്. ഭക്തനല്ലാത്തവർക്കോ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ഒട്ടും മനസ്സിലാവുക പോലും ഇല്ല എന്നാണ്. ഇപ്പോ ഇവിടെ നോക്കൂ, ഗോപന്മാര് ഭഗവാന്റെ ചുറ്റും ഇരുന്നിട്ട് ഓരോ ലീലകള് ആടുകയാണ് അല്ലെ. അവരൊക്കെ എത്രയോ ജന്മ പുണ്യം കൊണ്ടാണ് ഭഗവാനോട് ഒന്നിച്ച് കളിക്കാനും ചിരിക്കാനും ഒക്കെയുള്ള അവസരം അവർക്ക് വന്നു ചേർന്നത്. അവരെത്ര ഭാഗ്യവാന്മാരാണ്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുകയും ചെയ്യും. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഹരിദാസ് ഠാക്കൂറാണ്. അദ്ദേഹത്തിന് നാമാചാര്യൻ എന്നാണ് പേര്. അദ്ദേഹം നാമജപം ലക്ഷക്കണക്കിന് നാമങ്ങളാണ് ജപിക്കുക കണ്ടിന്യൂസ് ആയിട്ട്. ഇതാണ് അദ്ദേഹത്തിന് നാമാചാര്യൻ എന്ന് ചൈതന്യ മഹാപ്രഭു പേര് കൊടുത്തു. 9ാമത്തെ ശ്ലോകം. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഇനിയിപ്പോ എന്നിൽ മനസ്സ് ഉറപ്പിച്ചു നിർത്താൻ പറ്റണില്ല, അനന്യഭക്തി അല്ലെ, പ്യുവർ ഡിവോഷൻ വേണമെന്നാണ്, അത് ഇനിയിപ്പോ സാധിക്കണില്ല എങ്കില് നീ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചിട്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കുക. പിന്നെ ആഗ്രഹം ഭഗവാൻ നടത്തി തരും അല്ലെ. ഭൗതിക ജീവിതത്തില് സുഖഭോഗങ്ങളിലൊക്കെ മുഴുകിയിട്ട് ഇങ്ങനെ ഇന്ദ്രിയങ്ങളൊക്കെ അശുദ്ധമായിട്ടുള്ളവരാണ് അല്ലെ, മാലിന്യങ്ങള് വന്നവരാണ് കൂടുതലും പേര്. അപ്പൊ ഭക്തിയോഗം കൊണ്ട് അവയൊക്കെ ശുദ്ധീകരിക്കാൻ സാധിക്കും. ശുദ്ധമായാലോ പിന്നെ അവയെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ സാധിക്കും. ഏതൊരാളുടെ ഹൃദയത്തിലും ഭഗവാനോടുള്ള പ്രേമം ഉറങ്ങിക്കിടക്കുന്നുണ്ട്, കൃഷ്ണപ്രേമം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ചിട്ട് ദിനചര്യകളെ ചിട്ടപ്പെടുത്തണം. അങ്ങനെ സാധനാ ഭക്തി ചെയ്യുക, യമനിയമങ്ങള് പാലിക്കുക, ജപം ചെയ്യുക, 2 നേരം സ്നാനം, പൂജ, ശാസ്ത്ര പഠനം അല്ലെ, അതൊക്കെ ചെയ്ത് അങ്ങനെ വൈധി സാധനാ ഭക്തി, അതിലൂടെ ആ തപോനിഷ്ഠയിലൂടെ ഈ ഭൗതിക ബന്ധമുള്ള മനസ്സിനെ ശുദ്ധീകരിച്ചിട്ട് ആ കൃഷ്ണപ്രേമത്തെ ഉണർത്താം. നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവികതയൊക്കെ പ്രബലമാക്കാൻ പറ്റും. ഒരു ഗുരു ജപിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു ഗസ്റ്റ് വന്നു. അപ്പൊ ശിഷ്യൻ ചോദിച്ചു, അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. വേണ്ട, ഞാൻ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യാണ്, ഇപ്പോ ഭഗവാനിൽ മനസ്സുറപ്പിച്ചു ഒക്കെയാണ്. ആ നേരത്ത് വേറെ ആരെയും എന്റർടൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അനേകം മാർഗം, പല വ്യക്തികൾ പല തലത്തിലാണ് അല്ലെ, ബോധമണ്ഡലം പല തരത്തിലാണ്. അതിനാൽ തന്നെ ഭഗവാൻ പല മാർഗം പറഞ്ഞു തരികയാണ്. എങ്ങനെ ഭക്തിയിൽ പുരോഗമിക്കാം, അത് നമുക്ക് സാധിക്കുന്ന തരത്തിലുള്ള മാർഗം നമുക്കൊക്കെ തിരഞ്ഞെടുക്കാം. അതിനുവേണ്ടിയാണ് 10ാമത്തെ ശ്ലോകം. ആഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പോ ഭക്തിയോഗം ചെയ്യാൻ സാധിക്കണില്ല, ജപം, പൂജ, ഭക്തി സാധനകള്, അങ്ങനെ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തല്, അങ്ങനെയൊന്നും സാധിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതൊക്കെയും ഭഗവാനായിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കുക. അത് ഇവിടെ ഒരു ഉദാഹരണം കാണിച്ചേക്കണം, നോക്കൂ. ഇദ്ദേഹം ആരാണ്? ആൽഫ്രഡ് ഫോർഡ് ആണ്. ഫോർഡ് കമ്പനിയുടെ ഓണറാണ് ഇദ്ദേഹം. ഇപ്പൊ ഇസ്കോൺ ഡിവോട്ടി ആണ്. അംബരീഷ് ദാസ് ആണ്, അംബരീഷ് പ്രഭു ആണ് അദ്ദേഹം. ഈ എന്താ പറയാ, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ മായാപൂരില്, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര സ്ഥലത്തില് അദ്ദേഹം ഏറ്റവും വലിയ ടെമ്പിൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഇസ്കോൺ ടെമ്പിൾ ആണ് അത്. അതിന്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് 500 കോടിയിലധികം ആണ് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത് അദ്ദേഹം.
അത് നിസ്വാർത്ഥ കർമ്മമാണ് ചെയ്യണത് അദ്ദേഹം. അങ്ങനെ ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തില് നമുക്ക് ഭക്തി യോഗത്തിന്റെ നിബന്ധനകളൊക്കെ അനുഷ്ഠിക്കാൻ സാധ്യമാവണില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ കർമ്മങ്ങൾ അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം അതാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാണ്, നിസ്വാർത്ഥമായിട്ട് ചെലവഴിക്കുകയാണ് ചെയ്യണം. അപ്പോൾ മനസ്സ് ഭഗവാനിൽ അർപ്പിക്കുക, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക, നിബന്ധനകളൊക്കെ പാലിക്കുക, ഭഗവാനായിട്ട് കർമ്മം ചെയ്യുക. അപ്പോൾ ഭഗവത് പ്രാപ്തിക്കുള്ള പല പല വഴികളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിനു വേണ്ടിയുള്ള ഈ സ്വമനസ്സാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാവും. അപ്പൊ അങ്ങനെയും പ്രവർത്തിക്കാം. ഇവിടെ പല പല ഇതാണ് കാണിച്ചിരിക്കുന്നത്. പല പല ഭഗവാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന പല പല സേവനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 11ാമത്തെ ശ്ലോകം. അധൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തദ കുര്യതാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഓ, അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ, എനിക്കായി കർമ്മം ചെയ്യാൻ പറ്റില്ല എങ്കില് സർവകർമ്മ ഫലത്യാഗം കൊണ്ട് അപ്പോഴും മനഃശുദ്ധി ഉണ്ടാവും. കൃഷ്ണാവബോധ പ്രവർത്തനം സാധ്യമല്ല എന്നുണ്ടെങ്കിൽ തൻ്റെ പ്രവൃത്തിയുടെ ഫലങ്ങള് ഒക്കെ ഏതെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗിക്കാം. അപ്പോള് അതാ നിഷ്കാമ കർമ്മയോഗം എന്നുള്ള ദാനം ചെയ്യുക, അല്ലെ? അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കർമ്മഫലം കൊണ്ട് നമ്മൾ ദാനധർമാദികളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താലും ഭഗവാനിലേക്ക് ചേരാൻ പറ്റും. ഇനി 12ാമത്തെ ശ്ലോകം. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗാത്യാഗാശ്ചാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ എന്താ പറയണേ? ഈ ജ്ഞാനം ആർജിക്കുക, ജ്ഞാനാർജനം. ഇവിടെ കുട്ടികൾ ഇരുന്നിട്ട് അല്ലെ ഗുരുകുലത്തിൽ പഠിക്കണു. അതിന് സാധിക്കില്ലെങ്കിൽ ധ്യാനം ചെയ്യാം. ഇനിയിപ്പോ ധ്യാനത്തിനും സാധിക്കില്ലെങ്കിൽ കർമ്മഫല ത്യാഗം ചെയ്യാം. കർമ്മഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യാം എന്നാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാനാവാത്തവര് ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ഭഗവാനെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കുറെ തന്റെ സ്വരൂപം എന്തെന്ന് അറിയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോ ഞാൻ ആരാണ്, ഇപ്പൊ എന്റെ മൂലസ്വരൂപം എന്താണ്, ഞാൻ ഭഗവാന്റെ നിത്യദാസരാണ്, നമ്മള് ഭഗവത് അംശം തന്നെയാണ് എന്നൊക്കെയുള്ളത് ആ ജ്ഞാനാർജനത്തിലൂടെ വ്യക്തമാവും. ക്രമേണ ജ്ഞാനം ധ്യാനത്തിലേക്ക് വഴിതെളിക്കും. അങ്ങനെ വരുമ്പോ ഭഗവാന്റെ ആ സ്റ്റാറ്റസ് അറിയുമ്പോൾ ഭഗവാനെ നമുക്ക് ധ്യാനിക്കാനും മനസ്സിൽ ഉറപ്പിക്കാനും ഒക്കെ കഴിയും. അങ്ങനെ ധ്യാനത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കും. ഇവിടെ കർമ്മഫലത്യാഗം ഒന്നും ഇച്ഛിച്ചിട്ടല്ല. ഈ പഴക്കച്ചവടക്കാരിയുടെ കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. പഴക്കച്ചവടക്കാരി ഒന്നും ആഗ്രഹിച്ചിട്ടല്ല അല്ലെ ഉണ്ണിക്കണ്ണന് പഴങ്ങൾ കൊടുത്തത്. പക്ഷെ ഫലോ അല്ലേ, അവർക്ക് എല്ലാം കൊടുത്തു ഭഗവാൻ. 13ഉം 14ഉം ശ്ലോകങ്ങള്. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്ര കരുണയേവജ നിർമ്മമോ നിരഹംകാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയ. മത്സര്യം കൂടാതെ സർവ ജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. എന്താണ് പറയണേ?
ഭക്തന് വേണ്ട യോഗ്യതകളാണ് ഇവിടെ പറയണേ. ഒരു വിശുദ്ധ ഭക്തൻ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ആരിലും ഈർഷ്യാലു ആവില്ല, ദേഷ്യം ഉണ്ടാവില്ല, അയാൾക്ക് ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാല് പറയും, ഭഗവത് കാരുണ്യത്താല് എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛാണ് എന്ന് തോന്നും. എത്ര കടുത്ത ക്ലേശായാലും ശാന്തനായിട്ട് സ്വസ്ഥനായിട്ട് ഇരിക്കും. ഭക്തൻ ഈ ശരീരം എന്റേതാണ് എന്നോ ഞാനാണ് ഈ ശരീരമെന്നോ ഒന്നും കാണില്ല, ഞാൻ ആത്മാവാണ് എന്നറിയാം. ഭഗവത് കാരുണ്യത്താല് എന്ത് ലഭിച്ചോ അതില് സംതൃപ്തനായിരിക്കും എപ്പോഴും. നമുക്ക് ദുഃഖം വരുമ്പോഴും ഭഗവത്ഗീത സന്ദേശങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരണം. അതൊക്കെ ജീവിതത്തില് പ്രായോഗികമാക്കാൻ സാധിക്കണം. സദാ സംതൃപ്തരായിട്ട് ഇരിക്കണം, ഏത് സിറ്റുവേഷനിലും ശാന്തനാവുക എന്നുള്ളതാണ്. സുദാമ അല്ലേ ഇവിടെ വരണം, ദരിദ്രനായിട്ടുള്ള ഞാൻ ഭഗവാനെ ദ്വാരകയിലേക്ക് വന്നിട്ട് ഭഗവാനെ ബുദ്ധിമുട്ടിക്കണം എന്നൊന്നും ഉദ്ദേശിച്ചതല്ല അല്ലേ. ഭഗവാനെ ഭഗവത് സമാഗമം ഇഷ്ടാണ്. പിന്നെ ധർമ്മപത്നി പറഞ്ഞു നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ തീർക്കാനായിട്ട് ഭഗവാൻ എന്തെങ്കിലും ചെയ്യില്ലേ എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ഇങ്ങോട്ട് വരുന്നത്. ഹരേ കൃഷ്ണ. നമ്മൾക്ക് സുദാമയുടെ കഥ നോക്കണോ, പറയണോ? ഹരേ കൃഷ്ണ. ഒരു ദിവസം കുചേലപത്നി വിനീത ഭാവത്തില് ഭർത്തൃ സമീപം പ്രാപിച്ചു. എന്നിട്ട് പറയാണ്, അപ്പൊ ഞാന് മൗനം സമ്മതമായിട്ടാണ് കേട്ടോ ഞാൻ പറയണത്, നിങ്ങൾ മൗനമായതുകൊണ്ട്. അപ്പൊ പറഞ്ഞു, ശരണാഗത വത്സലനായിട്ടുള്ള ഭഗവാൻ യദുകുല അലങ്കാരഭൂതനായിട്ട് ദ്വാരകയിൽ വസിക്കുന്നുണ്ടല്ലോ, അങ്ങയുടെ ദോസ്തല്ലേ, ഫ്രണ്ട് അല്ലേ. അപ്പൊ അങ്ങയൊന്ന് ചെന്ന് അദ്ദേഹത്തെ ഒന്ന് ചെന്ന് കാണൂ, അപ്പോഴ് നമ്മുടെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും എന്ന് പറയാണ്. അങ്ങനെ പലതവണ ഇങ്ങനെ പറഞ്ഞപ്പോഴ് സുദാമ വിചാരിച്ചു, ശരി, എനിക്ക് ഭഗവാനെ ഒന്ന് ദർശിക്കാലോ, അന്ന് കണ്ടതല്ലേ ഗുരുകുലത്തിലുള്ളപ്പോള് എന്നാ ശരി പോകാം. പക്ഷെ എന്തു കൊണ്ടുപോകും? പോകുമ്പോഴേ വെറുതെ അങ്ങ് പോകാൻ പറ്റുമോ? ഗൃഹത്തിലാണെങ്കിലോ ഒന്നുമില്ല. അങ്ങനെ യാചിച്ച് കുറച്ച് നെല്ല് സമ്പാദിച്ചു. അതുകൊണ്ട് 4 പിടി അവിലുണ്ടാക്കി. അത് കൊണ്ടുപോവാൻ പാത്രം എവിടെ? പാത്രം വേണ്ടേ? ഒരു വസ്ത്രഖണ്ഡം എടുത്തിട്ട് അതിൽ കെട്ടി ആ മഹാഭാഗവതൻ ഇങ്ങനെ പുറപ്പെട്ടു. ഭഗവത്പരങ്ങളായിട്ടുള്ള ചിന്തകളിൽ മുഴുകി ആനന്ദാതിശയത്താലെയാണ് പോണത് കേട്ടോ, മറ്റുള്ള ഒന്നും അറിയണില്ല. അങ്ങനെ നടന്ന് നടന്ന് പെട്ടെന്ന് തന്നെ ദ്വാരകയിലെത്തി. ഭഗവാനെ മാത്രം ഓർത്തുകൊണ്ട് അങ്ങനെ, ഭഗവാനെ അറിയാം, എല്ലാവരുടെയും അന്തര്യാമിയാണ് അല്ലേ. ആ ഭക്തന്റെ വരവ് തന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കണ്ട ഉടനെ പരമയോഗികളുടെ ഹൃദയത്തിൽ മാത്രം പ്രകാശിക്കുന്ന ആ ശ്രീപാദ പത്മങ്ങള് അല്ലേ, പത്മങ്ങളും കൊണ്ട് ഓടി സമീപത്തിലെത്തി. അങ്ങനെ ഗാഠമായിട്ട് ആലിംഗനം ചെയ്യാണ് സുദാമയെ. അങ്ങനെ തന്റെ പ്രിയ ഭക്തന്റെ ആ പുണ്യ ദേഹസ്പർശത്താല് തൃക്കണ്ണുകളിൽ നിന്നൊക്കെ അശ്രുക്കൾ ഒഴുകി. ഭഗവാന്റെ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു അല്ലേ. ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ നമുക്കറിയാം. ഭഗവാൻ 1 or 2 സന്ദർഭത്തിൽ മാത്രാണ് അല്ലെ കണ്ണുനീര് വന്നത്. ബാക്കി സമയമൊക്കെ സുസ്മേരവദനാണ് ഭഗവാൻ. അപ്പോ തൃക്കൈ കൊണ്ട് കുചേലന്റെ കൈ പിടിച്ചിട്ട് കൊണ്ടുവന്ന് ആ മെത്തയിൽ ഇരുത്തി. അങ്ങനെ പാദങ്ങളെ കഴുകുകയാണ് അല്ലെ. കുചേലന്റെ ആ പാദങ്ങളെയൊക്കെ കഴുകിച്ചിട്ട് ആ പുണ്യ തീർത്ഥം ശിരസില് സകുടുംബം എല്ലാവരും വഹിച്ചു. അങ്ങനെ കുചേല ദേഹത്തില് തൃക്കൈകൾ കൊണ്ട് തന്നെ ആ കുറിക്കൂട്ടുകളൊക്കെ ധരിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഭഗവത് പത്നിയായിട്ടുള്ള ദേവിയോ ഈ എല്ലും തോലും മാത്രമായിട്ടുള്ള കുചേലനെ ചാമരം കൊണ്ട് ഭക്തിപൂർവം വീശിയാണ്. ഇത് കണ്ടിട്ട് അന്തപുരവാസികൾക്കൊക്കെ അത്ഭുതമായി, ആശ്ചര്യമായി. അവര് പറഞ്ഞു, ഇദ്ദേഹം എന്തൊരു പുണ്യാണ് ചെയ്തത്. ഈ ലോക ഗുരുവായിട്ടിരിക്കണ ശ്രീപതിയായിട്ടിരിക്കണ ഭഗവാൻ ദേവിയെ പോലും വിട്ടിട്ട് ഇദ്ദേഹത്തിനെ ആലിംഗനം ചെയ്യാണല്ലോ ചെയ്തത്. അപ്പോ അങ്ങനെ യഥാവിധം സൽക്കരിച്ചു, മെത്തയിൽ ഇരുത്തി. അങ്ങനെ കൈ കോർത്ത് പിടിച്ചിട്ട് ഗുരുകുലത്തില് നമ്മൾ താമസിച്ച കാലത്തെ കഥകള് ഓർമ്മയുണ്ടോ സുദാമ എന്ന് ചോദിക്കുകയാണ്. ഗുരുകുലത്തിൽ നിന്ന് മടങ്ങിയ ശേഷം അങ്ങ് വിവാഹമൊക്കെ ചെയ്തില്ലേ?
അങ്ങ് ഒന്നിലും ആസക്തനല്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്നാലും ലോകസംഗ്രഹാർത്ഥം കർമ്മമൊക്കെ ചെയ്യുന്നുണ്ട് ഞാനും. അതുപോലെ മഹാന്മാരൊക്കെ അനാസക്തരായിട്ട് എല്ലാ കർമ്മവും ചെയ്യും. അങ്ങനെ ഗുരുകുലവാസത്തെ പറ്റിയിട്ട് ഓർക്കണില്ലേ ഭഗവാൻ, അല്ല സുദാമ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മള് ഗുരുവിന്റെ അഹൈതുകമായിട്ടുള്ള കൃപ കൊണ്ട് ആണ് നമ്മള് ആത്മതത്വമൊക്കെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചു, അല്ലെ? നമുക്ക് നിത്യാനന്ദം അനുഭവിക്കാൻ സാധിച്ചു. ഗുരു ശുശ്രൂഷ കൊണ്ട് എപ്രകാരാണോ ഈ യജ്ഞാദികളെ കൊണ്ടൊക്കെ സന്തോഷം ഉണ്ടാവണേ, അതുപോലെയാണ് ഈ ഗുരുകുലവാസക്കാലത്ത് ഒരിക്കല് ഗുരുപത്നിയുടെ ആ പ്രേരണ കൊണ്ട് നമ്മളിങ്ങനെ കാട്ടില് വിറകിന് പോയത് ഓർമ്മയില്ലേ? അവിടെ ചെന്നപ്പോഴേ വലിയ കൊടുങ്കാറ്റും മഴയും ഒക്കെ യാദൃശ്ചികമായിട്ട് വന്നു. വെള്ളാണ്, സർവത്ര വെള്ളം നിറഞ്ഞു. കുണ്ടും കുന്നും ഒന്നും അറിയണില്ല. നേരാണെങ്കിൽ അസ്തമിക്കുകയും ചെയ്തു. രാത്രി വീട്ടില് കിടുകിടങ്ങനെ വിറച്ചോണ്ട് അന്യോന്യം നമ്മൾ കൈപിടിച്ച് നടന്നില്ലേ? പ്രഭാതായ ഹരേ കൃഷ്ണ. ഗുരു നമ്മളെ അന്വേഷിച്ച് ഇങ്ങനെ വന്നു. നമ്മളെ കണ്ട ഉടനെ ആനന്ദം കൊണ്ട് ആ രണ്ട് കൈകളും നമ്മുടെ ശിരസിൽ വെച്ചിട്ട് സർവ്വവിധ ശ്രേയസ്സുകളും നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് ഗുരു നമ്മളെ അനുഗ്രഹിച്ചില്ലേ, നമ്മളെ ആശീർവദിച്ചു. ഇതൊക്കെ നല്ലോണം ഓർക്കണില്ലേ എന്ന് ചോദിക്കുകയാണ്. കുചേലൻ തൊഴുതിട്ട് പറഞ്ഞു, ജഗദ്ഗുരു, അങ്ങയോട് ഒന്നിച്ചുള്ള ആ വസിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ച ഞങ്ങൾക്ക് ഇനിയിപ്പോ എന്താണ് ഇനി കിട്ടാൻ ബാക്കിയുള്ളത്? അപ്പോ എല്ലാം ലോകസംഗ്രഹത്തിനായിട്ടല്ലേ അങ്ങ് ചെയ്യണത്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ചോദിക്കുകയാണ്, കൃഷ്ണൻ ചോദിച്ചു, അങ്ങ് വന്നപ്പോഴ് ഒന്നും കൊണ്ടുവരാതിരിക്കില്ല. എന്ത് ഉപഹാരമാണ് ഭഗവാൻ എനിക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന്. അപ്പൊ ഭക്തന്മാരാല് പ്രേമപൂർവം സമർപ്പിക്കപ്പെടുന്നതിലെ പുഷ്പമോ ഫലമോ വെള്ളമോ എന്തായാലും ഭക്തൻ സമർപ്പിക്കുന്നത് പ്രേമപൂർവം ഭഗവാൻ സ്വീകരിക്കും, അല്ലേ? അപ്പൊ ഭക്തി ഇല്ലെങ്കിലോ എല്ലാം വ്യർത്ഥം. എത്ര വില കൂടിയ സമ്മാനമായാലും ഭഗവാൻ അത് സ്വീകരിക്കില്ല. അപ്പൊ ഭഗവാൻ ചോദിച്ചിട്ട്, ഈ കൊണ്ടുവന്ന ഈ നിസാരമായിട്ടുള്ള വസ്തു ശ്രീപതി ആയിട്ടുള്ള ഭഗവാന് എങ്ങനെ സമർപ്പിക്കും എന്നുള്ള ചിന്തയാല് ലജ്ജിതനായിട്ട് കുചേലൻ ഇങ്ങനെ മുഖം തല താഴ്ത്തി പിടിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എല്ലാം അറിയാം, അല്ലേ? സർവാന്തര്യാമിയാണ് ഇദ്ദേഹം. ഐശ്വര്യങ്ങളിൽ ഒന്നിലും കാമനാലേശമില്ലാത്തവനാണ്. കൃഷ്ണനറിയാം കുചേലനെ കുറിച്ച്. എങ്കിലും ഇപ്പോൾ വന്നിട്ടുള്ളത് പതിവ്രതാരത്നമായിട്ടുള്ള ആ പത്നിയുടെ ആഗ്രഹപ്രകാരമാണ് ഇദ്ദേഹം ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് അതിദിവ്യമായ സമ്പത്തൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് എന്നും മനസ്സിൽ കരുതാണ്. അങ്ങനെ തീർച്ചപ്പെടുത്തിയിട്ട് ഇതെന്താണ് എന്ന് ചോദിച്ചിട്ട് ആ വസ്ത്രഖണ്ഡം തട്ടിപ്പറിച്ച് അങ്ങനെ അഴിച്ചു നോക്കി. ആ സമയത്തെ ആ കൃഷ്ണന്റെ ആനന്ദത്തിന് അതിരില്ല. പറയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിലെന്നെ ഭഗവാൻ കൊണ്ടുവന്നിട്ട് ഇത്ര നേരം മൗനം അവലംബിച്ചു, അല്ലേ? എനിക്ക് തന്നില്ല. എന്നെ മാത്രല്ല, ഇത് വിശ്വത്തിനെ മുഴുവൻ തൃപ്തമാക്കാൻ പോന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ നിത്യതൃപ്തനായ ഭഗവാൻ ഒരു പിടി വാരിയിട്ട് ആർത്തിയോടെയാ ഭക്ഷിക്കണത്. തൃപ്തിയായില്ല. രണ്ടാമതും വാരാൻ തുടങ്ങിയപ്പോഴ് സാക്ഷാൽ ദേവി വന്നിട്ട് തൃക്കൈ പിടിച്ചു, തടഞ്ഞു. അങ്ങനെ ആ രാത്രി ആ മഹാഭാഗവതനായിട്ടുള്ള സുദാമ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. അങ്ങനെ താൻ കൃതാർത്ഥനായി. ഇനി ഒന്നും എനിക്ക് ഈ ജീവിതത്തിൽ സാധിക്കേണ്ടതായിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. പിറ്റേ ദിവസം സൂര്യോദയത്തിന് ശേഷം തിരികെ പുറപ്പെട്ടു. അവിടുന്ന് അനുയാത്ര ചെയ്തു കുറച്ചു ദൂരം വന്നു, അല്ലെ? സന്തോഷിച്ചു. ഭഗവാൻ എല്ലാം അറിയാം. അങ്ങനെ കുചേലന് ഒന്നും കൊടുത്തില്ല ഭഗവാൻ. ആ മഹാഭാഗവതനോ ഒന്നും ചോദിക്കുകയുണ്ടായില്ല. മടക്കത്തിൽ ഇങ്ങനെ ആ പുണ്യാത്മാവ് ഇങ്ങനെ ഭഗവത് ചിന്തയിൽ ലയിച്ച് ഇങ്ങനെ നടന്നുകൊണ്ട് വരിക. അങ്ങനെ എന്ത് വാത്സല്യാണ്! എന്നാലും ആ കൃപാമൂർത്തിയാണ് കൃഷ്ണൻ എന്നൊക്കെ ഇങ്ങനെ മഹാദരിദ്രനായിട്ടുള്ള ഞാന് ആ ലക്ഷ്മീപതി വന്നിട്ട് എന്നെ ഗാഢമായിട്ട് ആലിംഗനം ചെയ്തു. ആ ശ്രീനികേതനായിട്ടുള്ള സച്ചിദാനന്ദ വസ്തു എവിടെ? മഹാപാപിയായ ഞാൻ എവിടെ? എന്നിട്ടും അദ്ദേഹം എന്നെ ഗാഠം ആലിംഗനം ചെയ്തില്ലേ? സാക്ഷാൽ ദേവി പോലും ദാസിയെ പോലെ എന്നെ വീശിയില്ലേ? ആ ബ്രഹ്മാതിധ്യേയനായ നിന്തിരുവടി എന്റെ പാദങ്ങൾ കഴുകിച്ചില്ലേ? എന്നെ ഈശ്വര നിർവിശേഷം പൂജിച്ചില്ലേ?
അവിടുത്തെ ശ്രീപാദ സേവയല്ലേ സർവസിദ്ധികളുടെയും മൂലം എന്നൊക്കെ ചിന്തിച്ചു അങ്ങനെ കുചേലൻ സ്വന്തം ഗൃഹത്തിന് സമീപം വരിക. അപ്പോഴോ അവിടെ ദിവ്യഗൃഹങ്ങളാലെ നിറഞ്ഞിട്ടുള്ള ഒരു പട്ടണാണ് കാണുന്നത്. അനേക ഉദ്യാനങ്ങള്, ഉപവനങ്ങള്, സർവാഭരണ ഭൂഷിതന്മാരായിട്ടുള്ള ദാസീദാസന്മാര് ഇതെല്ലാം കണ്ടിട്ട് ആശ്ചര്യചകിതനായി. ഇത് ആരുടെ സ്ഥാനമാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും പതിവ്രതാരത്നായിട്ടുള്ള കുചേലപത്നി സർവാഭരണ ഭൂഷിതയായിട്ട് ആ ദാസീദാസന്മാരോടൊക്കെ കൂടി ഭർത്താവിനെ ഭക്തിപൂർവ്വം സ്വീകരിക്കുകയാണ്. ഈ ദിവ്യ ഐശ്വര്യ സിദ്ധിക്ക് കരുണാനിധി ആയിട്ടുള്ള ഭഗവാന്റെ ദർശനമല്ലാതെ മറ്റൊന്നുമല്ല കാരണം എന്ന് ക്ഷണത്തിൽ തന്നെ ആ മഹാത്മാവിന് ബോധ്യായി. അവിടുത്തെ ദാസ്യവും മൈത്രിയും ജന്മജന്മാന്തരങ്ങളിൽ തനിക്ക് ഭവിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഐശ്വര്യം കൊണ്ട് അഹങ്കാരത്തിന്റെ കണിക പോലും അദ്ദേഹത്തിന് ഉണ്ടായില്ല. ഉത്തരോത്തരം ഭഗവത് പ്രേമം വർദ്ധിക്കുക തന്നെയാണ് ഉണ്ടായത്. നിരന്തരം ഭഗവത് ആരാധനയിൽ ദിവസങ്ങൾ നയിച്ച് ആ മഹാഭക്തൻ പരമഗതി അടഞ്ഞു എന്നാണ്. ഹരേ കൃഷ്ണ. അടുത്തതായിട്ട് നമ്മൾ എന്താ 15ാമത്തെ ശ്ലോകം. യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ജയ ഹർഷാമർഷഭയോദ്വഗൈർമുക്തോ യസ ച മേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. എങ്ങനെയുള്ള ആളെയാണ് ഭഗവാന് ഇഷ്ടം എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഇഷ്ടം? ഒരു ഭക്തനിൽ നിന്ന് ആർക്കും ആശങ്കയ്ക്കോ ഭയത്തിനോ അസന്തുഷ്ടിക്കോ ഒന്നും ഇടയാവരുത്. അയാൾ ആർക്കും, ആ ഒരു ഭക്തൻ ആർക്കും ഒരുവിധം ബുദ്ധിമുട്ട് ഉണ്ടാക്കില്ല. മറ്റുള്ളവരെ അയാളെ വിഷമിപ്പിച്ചാലും ഒരു കുലുക്കവും ഉണ്ടാവില്ല. എല്ലാവിധ ക്ഷോഭങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കും ഒക്കെ അതീതനായിരിക്കും ഭക്തൻ. അങ്ങനെയുള്ള ഭക്തനെ കൃഷ്ണന് ഏറ്റവും പ്രിയമാണ് എന്നാണ് ഇവിടെ പറയണത്. എന്ത് അസ്വസ്ഥതകൾ ഉണ്ടായാലും ദുഃഖിക്കില്ല, വിഷമിക്കില്ല. ഭഗവാൻ ഉണ്ട് എൻ്റെ കൂടെ എന്ത് പ്രതികൂല സാഹചര്യത്തിലും എന്നുള്ള ആ ഒരു ഉറപ്പില് സ്വസ്ഥനായിട്ട് തന്നെ ഇരിക്കും ഭക്തൻ. ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ ചിത്രകേതുവിൻ്റെയാണ്. ചിത്രകേതുവിന് 10,000 സുന്ദരികളായ ഭാര്യമാരുണ്ടായിരുന്നു, പക്ഷേ പുത്രരുണ്ടായില്ല. അങ്ങനെ അങ്കിരസ് മഹർഷിയുടെ അടുത്ത് ചെന്നിട്ട് മുനി വരം നൽകി. അങ്ങനെ എന്താണ് കൃതദ്യുതി എന്നു പേരായ ഏറ്റവും മൂത്ത ഭാര്യയില് ഹർഷശോകൻ എന്നൊരു മകൻ ഉണ്ടാവുകയാണ്. അങ്ങനെ രാജാവിന് അപ്പോ ആ ഭാര്യയുടെ അടുത്തായി കൂടുതൽ സ്നേഹം. മറ്റു ഭാര്യമാർക്കൊക്കെ അപ്പൊ അസൂയ വന്നു. അങ്ങനെ അസൂയ വന്നിട്ട് അവര് കുഞ്ഞിന് വിഷം നൽകി. കുഞ്ഞു മരിച്ചു. രാജാവിന് ദുഃഖം താങ്ങാനായില്ല. അങ്ങനെ പെട്ടെന്ന് പറയാം കേട്ടോ, സമയമില്ലാണ്ടാണ്. അപ്പൊ അങ്കിരസ് മുനി, നാരദ മുനിയൊക്കെ വന്നു. അങ്ങനെ ഈ രാജാവിന്റെ ദുഃഖം കണ്ടിട്ട് അവര് ഈ ജീവനെ തിരിച്ചു വിളിച്ചു. ജീവനോട് ചോദിച്ചു, ഈ രാജാവ് ചിത്രകേതു നിന്റെ അച്ഛനല്ലേ? അച്ഛൻ വളരെ സങ്കടത്തിലാണല്ലോ. അപ്പൊ നിനക്ക് കുറച്ചു നാളും കൂടെ ശരീരം ധരിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ ജീവൻ ചോദിക്കുകയാണ്, ഞാൻ കോടാനുകോടി ജന്മങ്ങൾ എൻ്റെ കഴിഞ്ഞു, ഏത് ജന്മത്തിലെ അച്ഛനാണ് ഇവര് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചിത്രകേതുവിന് മനസ്സിലായി ഇതൊക്കെ എൻ്റെ കർമ്മഫലമാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ചിത്രകേതു പരമഭാഗവതനാണ്. അദ്ദേഹം ഇങ്ങനെ വിമാനത്തിലെ ഭാര്യമാരത്ത് പോകുമ്പോൾ പരമശിവൻ പാർവതി, ഇവിടെ പിക്ചറിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ, പരമശിവൻ പാർവതി ദേവിയെ മടിയിലിരുത്തിയിട്ട് വൈഷ്ണവർക്ക് ജ്ഞാനമൊക്കെ പകർന്നു കൊടുക്കായിരുന്നു. അപ്പോഴ് ചിത്രകേതു ഇത് കണ്ടിട്ട് ചിരിച്ചു. ഇത്ര ജ്ഞാനിയായിട്ടുള്ള ആള് അല്ലെ ഗോപ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പരസ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണു എന്ന് എല്ലാവരും കേട്ടു ചിരിക്കണത്. ശിവന് ഒന്നും തോന്നിയില്ല. പക്ഷെ പാർവതി ദേവി ശപിച്ചു, നീ ഒരു അസുരനായി പോകട്ടെ എന്ന്. അപ്പോൾ സന്തോഷത്തോടെ ചിത്രകേതു പറയാണ്, അമ്മേ ഞാനത് സ്വീകരിക്കുന്നു എന്ന്. അല്ലാതെ ഒരു എന്താ പറയാ ശാപമോക്ഷം വേണമെന്നൊന്നും ആവശ്യപ്പെട്ടില്ല. അങ്ങനെ വൃത്രാസുരനായിട്ട് ജനിക്കുകയാണ്. അങ്ങനെ ആ അസുരൻ ജന്മമാണെങ്കിലും ഭഗവത് ധാമത്തില് എത്താനുള്ള ഭാഗ്യം ഉണ്ടായി. അങ്ങനെയാണ് കഥ ചിത്രകേതു. 16ാമത്തെ ശ്ലോകം.
അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ ഇനി ആരാ പറയണേ? ഈ എന്താ പറയാ, ധനം സമ്പാദനത്തിനായിട്ട് ഭക്തൻ ഒരിക്കലും യത്നിക്കില്ല. ഈശ്വര കാരുണ്യത്താലെ ധനം ലഭിച്ചാല് അയാൾക്കോ ഒട്ട് ഇളക്കോ ഇല്ല. എല്ലാ ഉപാധികൾക്കും അതീതനാണ്. അത് കാരണം ഒരു വേദനിക്കില്ല, എപ്പോഴും സന്തോഷവാനായിരിക്കും. ഭഗവാൻ ഇഷ്ടമുള്ള തരത്തിൽ പ്രവൃത്തി ചെയ്യുക, ഫലകാംക്ഷയില്ലാതെ. എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടാവും ആ ഭക്തന്. യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. അല്ലെ, ഭഗവാനോട് നമ്മൾ എത്ര സിൻസിയർ ആണോ അത്രയും തന്നെ തിരിച്ചും നമ്മളോടും ഉണ്ടാവും ഭഗവാന്. അപ്പോ നല്ലൊരു ഭക്തൻ, അല്ലെ, പ്രഭുപാദിന്റെ പോലെയുള്ള ഒരു ശുദ്ധ ഭക്തൻ അങ്ങനെയാണ്. എല്ലാവർക്കും നന്മ ചെയ്യാൻ മാത്രം താല്പര്യം കാണിക്കുക. 17 യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യസമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. വിശുദ്ധ ഭക്തൻ ഭൗതിക ലാഭനഷ്ടങ്ങളില് സന്തോഷിക്കില്ല, സന്തപിക്കില്ല. അല്ലെ, ശിഷ്യനെയോ മകനെയോ എന്തെങ്കിലുമൊക്കെ ലഭിക്കണമെന്നൊന്നും ആഗ്രഹിക്കില്ല. തനിക്ക് പ്രിയപ്പെട്ടവ നഷ്ടപ്പെടുമ്പോഴോ ദുഃഖം ഉണ്ടാവില്ല. ഭഗവത് പ്രീതിക്കായിട്ട് ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാവും. അങ്ങനെയുള്ള ഭക്തൻ കൃഷ്ണന് പ്രിയം. ഇവിടെ ആരെയാ കാണിച്ചിരിക്കണേ അറിയോ? പ്രഹ്ലാദ്. അല്ലെ, പ്രഹ്ലാദിനെ ഹിരണ്യകശിപു പിതാവ് ഏതെല്ലാം തരത്തില് അല്ലെ വധിക്കാൻ വേണ്ടിയിട്ട് നോക്കി. അസുരന്മാരെ കൊണ്ട് ആയുധങ്ങളുകൊണ്ട് മുറിവേൽപ്പിക്കും, അല്ലെ, വലിയ ആനയെ കൊണ്ട് ചവിട്ടിച്ചു, കുന്തം കൊണ്ട് കുത്തി, അല്ലെ, മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു. പിന്നെ വലിയ ഘോര സർപ്പങ്ങളെ കൊണ്ട് കടിപ്പിച്ചു. അപ്പോഴൊന്നും പ്രഹ്ലാദ് ശുദ്ധ ഭക്തനായതുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. അല്ലെ, ഭഗവാൻ ഓരോ ആപത്തിൽ നിന്നും രക്ഷിച്ചുകൊണ്ടിരുന്നു ആ ഭക്തനെ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. 18ഉം 19ഉം സമശത്രൗച മിത്രേച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരാ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധമുപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അവ എങ്ങനെയുള്ളവരാവണം? എല്ലാത്തരം ദുസ്സംഗങ്ങളിൽ നിന്നും മുക്തനാവണം ഭക്തൻ. മോശം കൂട്ടുകെട്ടൊന്നും വേണ്ട. ചിലപ്പോൾ സ്തുതി കേൾക്കേണ്ടി വരും, ചിലപ്പോൾ ആക്ഷേപമാവും കേൾക്കേണ്ടി വരിക. എന്തായാലും ക്ഷമാശീലനായിട്ട് കൃഷ്ണനെ കുറിച്ചല്ലാതെ ഒന്നും സംഭാഷണം ഉണ്ടാവില്ല. മൗനി എന്ന് പറഞ്ഞാൽ അതാ. വേണ്ടാത്ത വർത്തമാനം ഒന്നും ഉണ്ടാവില്ല. ഏതവസ്ഥയിലും സന്തുഷ്ടനായിട്ട് ഇരിക്കുക. നല്ല ഭക്ഷണം വേണം, താമസം വേണം, അങ്ങനെയൊന്നും ഇച്ഛ ഉണ്ടാവില്ല. തന്റെ നിശ്ചയത്തിലും ജ്ഞാനത്തിലും ഉറച്ചു നിൽക്കും. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടും. അല്ലെ, അപ്പോ നമുക്ക് അറിഞ്ഞുകൂടാ എത്രയോ ജന്മം കഴിഞ്ഞിട്ടാണ് ഈ മനുഷ്യ ജന്മം ലഭിച്ചത്. അല്ലെ, പൂന്താനം ജ്ഞാനപ്പാനയിൽ എഴുതിയിട്ടുണ്ട്, എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ, എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും, എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും, എത്ര ജന്മം മരങ്ങളായി നിന്നതും, എത്ര ജന്മം അരിച്ചു നടന്നതും, എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി. അല്ലെ, അതു വന്നിട്ട് വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൻ മുമ്പേ കഴിച്ചു നാം. അല്ലെ, ഈ മർത്യജന്മം കിട്ടിയതിന് മുമ്പ് എത്ര എത്ര അല്ലെ പുഴുവായിട്ടും നരിയായിട്ടും നായായിട്ടും ഒക്കെ എത്രയോ ജന്മം നമ്മുടെ കഴിഞ്ഞു.
അറിഞ്ഞുകൂടാ അല്ലെ? ഇപ്പൊ ശ്രേഷ്ഠതമമായിട്ടുള്ള ഈ മനുഷ്യ ജന്മം കൈവന്നിരിക്കുകയാണ്. ഇപ്പോ ഇവിടെ ആരെയാണ് ഇവിടെ ഈ കഥ അറിയാമോ? ഹരേ കൃഷ്ണ പറയൂ, വേഗം പറയൂ. ഈ കഥ അറിയാമോ? അറിയില്ല. അംബരീഷിന്റെ കഥ ഞാനിവിടെ പറഞ്ഞതാണോ? അംബരീഷ് മഹാരാജ മുമ്പ് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിട്ടില്ലേ? ഉവ്വ പറഞ്ഞു. അതാണ് കേട്ടോ ഇത് അംബരീഷ് രാജാവിന്റെ. അദ്ദേഹം നവധാ ഭക്തി സാധനകളും ശ്രവണം, കീർത്തനം, കൈകൊണ്ട് ഭഗവാന് വേണ്ടി ചെവി കൊണ്ടുള്ളത് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനായിക്കൊണ്ട് ചെയ്ത് ചക്രവർത്തി ആയിരുന്നു. കുറെ എന്താ പറയാ ചുമതലകൾ അനവധി ഉണ്ടായിരുന്നിട്ടും ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതെ സ്മരിച്ചു. അങ്ങനെ ദുർവാസാവ് അദ്ദേഹത്തിന്റെ ആ പാരണ മുടക്കാൻ വേണ്ടി ദുർവാസ വരുന്നുണ്ട് അല്ലെ? ദുർവാസ വന്നു കൃത്യയെ ഉണ്ടാക്കി കോപം കൊണ്ട്. ആ കൃത്യ അംബരീഷിനെ ഉപദ്രവിക്കാൻ വന്നപ്പോഴ് ഭഗവാന്റെ സുദർശന ചക്രം ചെന്ന് കൃത്യയെ വധിച്ചു. എന്നിട്ട് പിന്നെ ദുർവാസാവിന്റെ നേരെ ചെല്ലും. ദുർവാസാവ് ഓടും, ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. ശിവന്റെ അടുത്ത് പോയി, വിഷ്ണുവിന്റെ അടുത്ത് പോയി. അപ്പോ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഭക്തന്റെ ദാസനാണ്, അഹം ഭക്ത പരാധീന എന്ന് പറഞ്ഞു. ആ അംബരീഷിനോട് തന്നെ ചെന്ന് പറയൂ. അപ്പൊ അംബരീഷിന്റെ അടുത്തേക്ക് തന്നെ വന്നു. ദുർവാസ കാക്കൽ വീണു. അപ്പൊ അംബരീഷ് രാജാവിനാണെങ്കിലോ സങ്കോചായി. ഇത്രയും വലിയ മഹാമുനിയൊക്കെ എന്റെ കാക്കല് വീഴുവോ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു. ഞാൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചക്രം തിരിച്ചു വരട്ടെ, ഈ ബ്രാഹ്മണനെ പോറലേൽപ്പിക്കരുത് എന്ന് പ്രാർത്ഥിച്ചപ്പോ ചക്രം അടങ്ങി. അങ്ങനെ അതാണ് കഥ. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. യേതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. ഇതുവരെ പറഞ്ഞ പ്രകാരമൊക്കെ പ്രവർത്തിക്കുക അല്ലെ? ആ ഭക്തിയുത സേവന മാർഗം പിന്തുടരുക. ഭഗവാനെ തന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടിയിട്ട് പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഇവിടെ കാണിച്ചിരിക്കുന്നത് സൂര്യദാസാണ്. അദ്ദേഹത്തിന് കണ്ണ് കാണില്ല. അദ്ദേഹത്തിന്റെ ഇങ്ങനെ നിർഗളമായിട്ട് ഇങ്ങനെ ഭഗവാൻ കീർത്തനങ്ങൾ ഇങ്ങനെ ഒഴുകുകയാണ്. അത് കേൾക്കാൻ ഭഗവാൻ പ്രത്യക്ഷമായിട്ട് വന്നിരിക്കാറുണ്ട്. അതാണ് ഇവിടെ. ഹരേ കൃഷ്ണ. അപ്പോ ഇങ്ങനെയൊക്കെ ഭഗവാൻ പറഞ്ഞു തന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരെയൊക്കെ ഭഗവാൻ ഇഷ്ടം. ഈ അധ്യായത്തില് ഭഗവാൻ തന്നെ സമീപിക്കാൻ ഉതകുന്ന അതീന്ദ്രിയ സേവനമാകുന്ന പല പല വഴികളൊക്കെ വിവരിച്ചു തന്നു അല്ലെ? അപ്പോ ഈ ഇതൊക്കെ നമ്മള് ഏതെങ്കിലും നമുക്ക് സ്യൂട്ടബിൾ ആയ ഒരു വേ നമുക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ അതിലേർപ്പെടുന്നവരെ ഭഗവാൻ സ്വീകരിക്കും. ഭഗവത് സേവകൻ തന്നെയാണ് ശ്രേഷ്ഠൻ. അപ്പോൾ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവത് കൃപ കൊണ്ട് ബാക്കിയെല്ലാം നമുക്ക് വന്നു ചേർന്നുകൊള്ളും. അപ്പൊ ദൃഢവിശ്വാസം, ദൃഢനിശ്ചയം അതുണ്ടായിരിക്കണം. അതാണ്. പിന്നെ ഇനി നമ്മള് ഒരു ഉത്തമ ഭക്തന്റെ കഥ പറയണോ? ഉണ്ടല്ലേ? ഭഗവാനേക്കാളും ഭഗവാനാണ് സുപ്രീം ലോർഡ് ഹെഡ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? പക്ഷെ ഭഗവാനേക്കാളും മുകളിൽ ഒരാളുണ്ട്. അതും കൂടെ നമ്മളൊന്ന് അറിയണ്ടേ? അതാണ് രാധാറാണി, രാധാ തത്വം. അതൊന്ന് പെട്ടെന്ന് ഞാൻ പറയാം. ഇപ്പൊ ശ്രീമതി രാധാറാണി ആരാണ്? ശ്രീകൃഷ്ണനുമായുള്ള ബന്ധം എന്താണ്? ഭാര്യയാണോ അതോ ലവറാണോ? ഭാര്യയാണെങ്കിൽ പിന്നെ രുക്മിണി, സത്യഭാമ തുടങ്ങിയവരുടെ ഒന്നും ലിസ്റ്റില് കാണുന്നില്ല അല്ലെ? അപ്പോ ലവറായിരുന്നെങ്കിൽ എന്തുകൊണ്ട് രണ്ടുപേരും വിവാഹം ചെയ്തില്ല? അങ്ങനെ ഇന്നിപ്പോ നമുക്ക് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കാം. ഡീറ്റെയിൽ അല്ല, പെട്ടെന്ന് നോക്കാം. അപ്പോൾ വേദസാഹിത്യങ്ങൾ അനുസരിച്ച് കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. നമുക്കറിയാം, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന് വിവിധ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ എനർജീസ് ഉണ്ട്. ഇന്റേണൽ, എക്സ്റ്റേണൽ ഒക്കെ ആയിട്ടുള്ള എനർജീസ്. ശ്രീമതി രാധാറാണി എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഇന്റേണൽ പൊട്ടൻസിയാണ്. ഹ്ലാദിനി ശക്തി എന്നാണ് പറയുക. പ്ലഷർ പൊട്ടൻസിയാണ്.
അപ്പൊ രാധാറാണിയാണ് ഭഗവാന് ആഹ്ലാദത്തെ ജനിപ്പിക്കുന്ന ശക്തി. സ്വയം ഒരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഹാപ്പി ആവാൻ സാധിക്കില്ല. അപ്പൊ രണ്ടുപേര് കൂടിയിട്ടാണ് അല്ലെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുക. അപ്പൊ മറ്റൊരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുമ്പോൾ സന്തോഷം ഉണ്ടാവുക. അപ്പൊ പ്രഭു ശ്രീകൃഷ്ണന് ഈക്വാലന്റ് ആയിട്ട് ഉള്ള ഒരാളുമായിട്ട് ബന്ധപ്പെടണം അല്ലെ, അങ്ങനാലാണ് സന്തോഷം ഉണ്ടാവുക. ആരാണ് ഭഗവാന് തുല്യനായിട്ട്? ഭഗവാന് തുല്യൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ കൃഷ്ണനിൽ നിന്ന് തന്നെയാണ് രാധാറാണി ഉണ്ടായത്. കൃഷ്ണൻ ശക്തിമാനാണെങ്കിൽ രാധ ശക്തിയാണ്. ആദി ലീലയില് ചൈതന്യ ചരിതാമൃതത്തില് കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമി പറയുന്നുണ്ട്, രാധാ പൂർണ്ണ ശക്തി കൃഷ്ണ പൂർണ്ണ ശക്തിമാന് ദ്വിവസ്തു ഭേദനഹിം ശാസ്ത്രം പ്രമാണ് എന്ന്. ശക്തിയും ശക്തിമാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. രാധ കൃഷ്ണ ശാസ്ത്രത്തിലൊക്കെ എവിഡൻസ് ഉണ്ട്, അതിന് പ്രമാണാണ്. രാധയും കൃഷ്ണനും ഒന്നാണ്. രണ്ടുപേരും പരസ്പരം സ്നേഹിക്കാനായിട്ട് വൃന്ദാവനത്തിൽ വന്നു. നമ്മള് ഭൗതിക ജീവാത്മാക്കള് രണ്ടുപേരെയും ആരാധിക്കുന്നു. അപ്പൊ ചോദ്യം ഉണ്ടാവും അല്ലെ, എന്തുകൊണ്ട് കൃഷ്ണൻ രാധയെ വിവാഹം കഴിച്ചിട്ടില്ലാന്ന്? ഭാണ്ഡീര വനത്തിൽ വെച്ചിട്ട് രണ്ടുപേരും വിവാഹിതരായിട്ടുണ്ട്. കോൺഫിഡൻഷ്യൽ അഫെയർ ആയിരുന്നു. കുറച്ചു പേർക്കേ അറിയുള്ളൂ. സ്ക്രിപ്റ്റേഴ്സിലൊക്കെ അത് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് എല്ലാതും നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനുശേഷം വേണം നമ്മൾ കമന്റ് ചെയ്യാന്. ഇപ്പൊ ബ്യൂട്ടിഫുൾ പാസ് ടൈംസ് ഒക്കെ കുറെ ഉണ്ട്. രാധാറാണിയാണ് ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും ഉന്നതയായിട്ടുള്ള ഭക്ത ചൂടാമണി ആണ് രാധാറാണി. ഇപ്പൊ വൃന്ദാവൻ കിങ്ഡം അല്ല, ക്വീൻഡം ആണ്. ക്വീനിന്റെ റാണിയാണ് അവിടെ. വൃന്ദാവനേശ്വരി രാധ റാണി. കൃഷ്ണനെ മദനമോഹനൻ എന്നാ വിളിക്കുക. രാധാറാണിയോ മദനമോഹന മോഹിനിയാണ്. ഓൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള ആ ശ്രീകൃഷ്ണനാലെ പോലും ആകർഷിക്കപ്പെടുന്നവളാണ് രാധാറാണി. അപ്പൊ രാധാഷ്ടമി ദിവസം പ്രഭുപാദ് ഒരു ലെക്ചർ കൊടുക്കുകയാണ്. 26 മിനിറ്റ് ആയിരുന്നു ക്ലാസ്. അപ്പൊ രാധാറാണിയെ കുറിച്ചല്ലേ രാധാഷ്ടമി ദിവസം പറയേണ്ടത്. എന്നാൽ 25 മിനിറ്റും പ്രഭുപാദ് കൃഷ്ണനെ കുറിച്ചാ പറയണത്. അപ്പൊ ഭക്തരൊക്കെ പറയാൻ തുടങ്ങി, ഇന്നിപ്പോ ജന്മാഷ്ടമി ആണല്ലോ, രാധാഷ്ടമി അല്ലേ ഇന്ന്, രാധാറാണിയെ കുറിച്ചല്ലേ പറയണ്ടേ എന്ന് പറയാണ്. 25 മിനിറ്റും പ്രഭു ശ്രീകൃഷ്ണന്റെ ഗ്ലോറീസ് ഒക്കെ പറഞ്ഞു. ഒടുവിൽ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാണ്, ദാറ്റ് ഗ്രേറ്റ് കൃഷ്ണ ഈസ് കൺട്രോൾഡ് ബൈ രാധാറാണി മാത്രം. അപ്പൊ ഈ ശ്രീകൃഷ്ണൻ ദ ടോപ്പ് മോസ്റ്റ് പൊസിഷൻ ആണ് രാധാറാണിയുടെ കാണിക്കുന്നത്. അപ്പൊ നാരദരോട് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ ബിനാ രാധാ പ്രസാദേന മത്പ്രസാദോ ന ലഭ്യതേ. അപ്പൊ രാധാറാണിയുടെ പ്രസാദം ഇല്ലാതെ എന്നെ പ്രസാദിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അതാണ് അൾട്ടിമേറ്റ് ട്രൂത്ത്. രാധാറാണിയുടെ പാദരേണു ലഭിക്കാതെ ആർക്കും എന്നെ സമീപിക്കാനാവില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞു. നമ്മള് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തിലാണ് വരിക. അപ്പൊ രാധാറാണിയുടെ പരമ്പര ഗൗഡീയ പരമ്പരയാണ് നമ്മളും. അപ്പൊ രാധാറാണിയുടെ ഭക്തരാണ് നമ്മളും അല്ലെ. എങ്ങനെ രാധാറാണി സന്തോഷിക്കുക? ഒരു വഴിയുണ്ട് അതിന്. കൃഷ്ണനെ കുറിച്ച് കേൾക്കുമ്പോഴ് ശ്രീകൃഷ്ണന്റെ ഗ്ലോറീസ് ഒക്കെ കേൾക്കുന്നത് രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടാണ്. സോ കോൺസ്റ്റന്റ്ലി ചാൻറ്റ് ഹരേ കൃഷ്ണ ജയ് ജയ് ശ്രീ രാധേശ്യാം നിതായ് ഗൗർ പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ ഇന്ന് പറഞ്ഞതില്. ഹരേ കൃഷ്ണ.